കാത്തിരിക്കാം എൻ്റെ ഹബീബി കണ്ണിൽ കൽബിൽ ഹബീബി കണ്ടതില്ല ഒരു നാളും കാണാനൊത്തിരി ഹബീബി കാത്തിരുന്നു പല നാളും കണ്ണിൽ കൽബിൽ ഹബീബി കണ്ടതില്ല ഒരു നാളും കാണാനൊത്തിരി ഹബീബി കാത്തിരുന്നു പല നാളും മദ്ഹിൽ കോർത്ത വരികൾ ഹബീബി പാടി പല നാളിലായി മധുരം തരുമോ അരികിൽ ഹബീബി ജീവൻ എന്നിൽ സഫലമായി മോഹവും സഫലമാക്കി കിനാവിൽ വന്നു എന്നാൽ മോഹവും സഫലമാക്കി കിനാവിൽ വന്നു എന്നാൽ മതി മറക്കാം കനവിലെത്തു ഹബീബി ആ സ്നേഹത്താലടുക്കാം ഞാൻ മോഹത്താലെ പാടാം ഞാൻ സ്നേഹത്താലടുക്കാം ഞാൻ മോഹത്താലെ പാടാം ഞാൻ കനവിൽ ഒന്ന് വന്ന് പുണരൂ കാത്തിരിക്കാം ഞാനും ഹബീബി കാത്തിരിക്കാം എൻ്റെ ഹബീബി കാത്തിരിക്കാം പാടാം ഞാൻ കനവിൽ ഒന്ന് വന്ന് പുണരൂ കാത്തിരിക്കാം ഞാനും ഹബീബി കാത്തിരിക്കാം എൻ്റെ ഹബീബി അൽഹംദുലില്ലാഹ് ഞങ്ങളെ ബദ്രിയ മസ്ജിദിലും ഹൗലും അതുപോലെ ഇവിടെ വറായ്മ അതുപോലെ ഒരുപാട് പണിയെടുത്ത് ഇൻഷാ അല്ലാഹ് പിന്നെ പറയാം അതിന്റെ ഉദ്ഘാടനമാണ് ഇവിടെ ബഹുമാനപ്പെട്ട ശേഖന തങ്ങളെ അവർ വിളിച്ചു വന്നത് ഇൻഷാ അല്ലാഹ് ഉദ്ഘാടനം ചെയ്യുന്ന അല്ലാഹ് എല്ലാവരും ഇത് മൂന്നാം വർഷം ഉദ്ഘാടനം ഹബീബി കാത്തിരിക്കാം എൻ്റെ ഹബീബി കാത്തിരിക്കാം എൻ്റെ ഹബീബി കണ്ണിൽ കൽബിൽ ഹബീബി കണ്ടതില്ല ഒരു നാളും കാണാനൊത്തിരി ഹബീബി കാത്തിരുന്നു പല നാളും കണ്ണിൽ കൽബിൽ ഹബീബി കണ്ടതില്ല ഒരു നാളും കാണാനൊത്തിരി ഹബീബി കാത്തിരുന്നു പല നാളും മദ്ഹിൽ കോർത്ത വരികൾ ഹബീബി പാടി പല നാളിലായി മധുരം തരുമോ അരികിൽ ഹബീബി ജീവൻ എന്നിൽ സഫലമായി മോഹവും സഫലമാക്കി കിനാവിൽ വന്നു എന്നാൽ മോഹവും സഫലമാക്കി കിനാവിൽ വന്നു എന്നാൽ മതി മറക്കാം കനവിലെത്തു ഹബീബി ആ സ്നേഹത്താലടുക്കാം ഞാൻ
തങ്ങൾ ശരിയാക്കൽ പിന്നെ ഏതൊരു പ്രശ്നത്തെ തങ്ങൾ ശരിയാക്കൽ പിന്നെ അതിൽ നീ ശരിയായില്ലെങ്കിൽ നീ മരിക്കുന്നോട്ടൽ സുതറല നീ സുതറാവുമില്ല ഇരിക്കട്ടെ അല്ലാഹു സലാമത്താക്കി തരുമാറാക്കട്ടെ എങ്കിലും ആ കുടുംബത്തെ ഇതാ എല്ലാ പഞ്ചതിക്കും അതുക്കും വിതുക്കും എല്ലാം ബഹുമാനപ്പെട്ട ശേഖന തങ്ങൾ നോക്കൂ എത്ര പള്ളിയുടെ ആൾമാർ ബണ്ടാറ് ഞങ്ങളുടെ എന്താക്കണു ഞങ്ങളുടെ ഇത് ഗൗരവോദ്ദേശം ചൊല്ലു കുറെ ആൾമാർ ചെയ്തവർക്ക് ബണ്ടാറ് പക്ഷെ മഹാൻകൾക്ക് ആഫ്യത്തും കമ്മിയാണ് ആര് ഏറ്റെടുക്കലില്ല എവിടെ ഏറ്റെടുക്കലില്ല ഞങ്ങളെ റായത്തെ ഒരു ഗുണ ഞങ്ങളെ റായത്തെ ആരോ ആക്കിയ ഒരു നല്ലതായിട്ട് കൂടി ബഹുമാനപ്പെട്ട സയ്യിദവർക്ക് എത്തിയിട്ട് വന്നതുകൂടെ അൽഹംദുലില്ലാഹ് ലാഖ് ശുക്ർ എത്ര ദ്വാർമയാവുള്ള എന്റെ സഹോദരന്മാരെ ആ തങ്ങളവர்கள் വന്നാൽ പിന്നെ ഒരു കമ്മിയത്തി റായത്തില്ല സുബ്ഹാനല്ലാഹ് ഇത്ര ഈ നിർഗതി ഈ റായത്തിൽ ഇത്ര നല്ലൊരു പള്ളി വന്നു ഇങ്ങനെ ഗൗജാവും ആരും വിചാരിച്ചതല്ല മാഷാഅല്ലാഹ് രാത്രി പള്ളി എല്ലാ നിലക്കും ഇതാ എല്ലാ സൗകര്യമാക്കി ഞങ്ങൾക്ക് തന്നിടാറുള്ള ബഹുമാനമുള്ള കമ്മിറ്റിക്കാർ ഞങ്ങൾ എത്ര ദ്വാർന്നമായ ഇക്കട്ട് നോക്കൊരു പഞ്ചത്തെ വിഷയത്തിൽ ഇതാ ബഹുമാനപ്പെട്ടവരെല്ലാ വിഷയത്തിൽ ആധ്യാത്മികമായ വിഷയത്തിൽ കുഞ്ഞുക്കോയ തങ്ങളുണ്ട് വൈദിക വിഷയത്തിൽ സിറാജും തങ്ങളുണ്ട് ടോട്ടൽ ചെന്ന കുടുംബമേ ഈ സമുദായത്തെ സമർപ്പണ ഒരു ഉപകാരമുള്ള സ്വത്തായിരിക്കുന്നത് കാരണം പാവങ്ങൾ കണ്ണൊപ്പ കുടുംബ എല്ലാ പാവങ്ങൾ പോയി ഭയങ്കര ബേജാറവിടെ നിങ്ങൾക്ക് അതുകൊണ്ട് ബഹുമാനപ്പെട്ട സയ്യിദവരുടെ ഉപ്പാപ്പ അതിലെ പേരെന്നെ പാപ്പം കോയ തങ്ങ എന്തേ അന്റെ സമാജ വിളിച്ചാർ പാപ്പം കോയ തങ്ങ എന്തേ പാവത്തങ്ങൾ നോക്കി തങ്ങൾ അതുകൊണ്ട് അന്ന് സമുദായം വിളിച്ചാർ പാപ്പം കോയ തങ്ങ ചൊല്ലിട്ട് എന്റെ സഹോദരന്മാരെ ഏതും മിക്കട്ട് ആ തങ്ങളെ നിങ്ങൾ ബഹുമാനിക്കുന്നു തറത്തു ഫീക്കും അംറൈനി രണ്ട് കാര്യനാട് വിട്ടുപോയിട എന്ത് അത് ലം തളില്ലു എന്റെ ബഹുമാനമുള്ള റായത്തങ്ങളെ ബജൽ റായത്തങ്ങളെ നംതൂർ റായത്തങ്ങളെ ഇനി നിങ്ങൾക്ക് തങ്ങുക ആക്കോടെ വിഷയം തങ്ങൾക്ക് വേണ്ടി ചെന്നതുവാർക്ക ഈ കുടുംബത്തെ ഞങ്ങൾ വിട്ട് നിൽക്കുന്ന വിഷയമേ ആവല ഞങ്ങളെ അധ്യക്ഷർ ചൊല്ലുന്നുണ്ട് പൽക്ക ചൊല്ലുന്നുണ്ട് എന്ത് കാലിയാക്കണല്ലേ വിഷയം ഞങ്ങൾക്ക് കാലി എന്ത് വേണ്ട ഞങ്ങൾക്ക് കുമ്പോൾ തങ്ങ മതി കാൽ ഞങ്ങൾ കാലിക്ക് ഞങ്ങൾ എന്താക്കോ നിങ്ങൾ അതിന് വിഷയം മുണ്ടണ്ട ഞങ്ങൾ കുമ്പോൾ തങ്ങ എല്ലാം കുമ്പോൾ തങ്ങ അൽഹംദുലില്ലാഹ് അതിലെ നിയത്ത് ബില നിയത്ത് അവിടെ അല്ലാഹു അതിൽ ആഫിയത്തുള്ള ദീർഘായുസ്സ് അല്ലാഹു നൽകുമാറാകട്ടെ ഇരിക്കട്ടെ ഏത് എന്റെ സഹോദരന്മാരെ എത്ര ചെലവ് എല്ലാ കമ്പോട്ടർ വിഷയം നല്ല ഹൗലു വട്ടം പോലെ ഹൗലു അതുപോലെ സുബ്ഹാന വലിയ ഗേറ്റായിട്ടുണ്ട് ദ്വാരായിട്ടുണ്ട് ഇന്റർലോക്ക് അതുപോലെ എല്ലാം സെറ്റിംഗ് ആക്കിയിട്ട് ഇതാ നിങ്ങളെ കൂടെ സമർപ്പിച്ചിട്ട് തങ്ങൾ തന്നെ എന്തേ കൊടുക്കേണ്ട ആൾമാരായിട്ട് ബഹുമാനപ്പെട്ട കമ്മിറ്റിക്കാർ ഞങ്ങൾ എന്തും എടുത്തു പറയും തങ്ങൾക്ക് സ്വാഗത ചൊല്ലോ എന്നെ കൊണ്ട് സാധ്യമല്ല സ്വാഗത ചൊല്ലോ അൻഫഡാൻ ഞങ്ങൾ യോഗ്യത്തില്ല ആൾമാർ സ്വാഗത ചൊല്ലോ ഞങ്ങൾ ആര് ഞങ്ങ തീയോ നായരും ഞങ്ങൾ എന്തോ തീയര മക്ക നായര മക്കായിട്ട് ഞങ്ങ പിന്നെ ഞങ്ങൾ ആര് സ്വാഗതം ഞങ്ങൾ ദുആർക്ക ബഹുമാനപ്പെട്ട ശൈഖുന താജു ശരിയ അലികുഞ്ഞ് ഉസ്താദ് ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അല്ലാഹ് ആ മഹാന്റെ ദറജനെ ഉയർത്തനെ അല്ലാഹ് ഇന്നലെ ആയിട്ട് ആണ്ട് നടന്നത് ഞങ്ങളെല്ലാം പോയിട്ട് അല്ലാഹു ആ മഹാന്റെ ദറജ അല്ലാഹു ഉയർത്തുമാറാകട്ടെ എന്റെ സഹോദരൻ താജു ശരിയ അവിടുത്തെ ശിഷ്യന്മാരാണ് കുടുംബക്കാർ എങ്കിലും ആ ശൈഖുന ചൊല്ല പൽക്ക ശ്രദ്ധിക്കണോ അങ്ങനെ ബായിക്ക് വലിയ ബർക്കത്ത് ഞങ്ങൾ ക്ലാസ്സിൽ ചൊല്ലി അങ്ങനെ ബായിക്ക് വലിയ ബർക്കത്ത് കുമ്പോൾ കുടുംബക്കാർക്ക് വിശേഷ ശൈഖുന ചൊല്ല പൽക്ക അങ്ങനത്തെ ശൈഖുന കൊണ്ടുണ്ടാ അല്ലാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു തങ്ങളെ കണ്ട ശൈഖുന സ്വർഗ്ഗ ദുനിയാവിലെ കണ്ട ശൈഖുന ആ ശൈഖുന ചൊല്ല പൽക്ക നാല് ആഖിറത്ത് നാ എത്തി പോയെന്ന് നക്കവിടെ എന്തായി പോയിന്ന് നാ സീര കുമ്പോൾ കുടുംബത്തെ എന്റെ മക്കളുടെ പോയിട്ട് കുമ്പോലെ മക്കളുടെ പോയിട്ട് നാ കേസ് ചൊല്ലുക പ്രശ്നം ചൊല്ലുക നോക്കണോ ഞങ്ങളെ കുമ്പോൾ തങ്ങന്മാർ ബഹുമാനത്തോടെ എന്റെ സഹോദരന്മാരെ ചൊന്നിട്ട് സാധ്യമില്ല നമുക്ക് ചൊല്ലൊരു സമയമല്ല ഞങ്ങൾ ഇച്ചു വെച്ചിട്ട് എങ്കിലും ഈ ചൊല്ലുന്നതും നീ കേൾക്കരുത് ഞങ്ങൾ ദോഷപ്പെട്ട് വർക്കുവാനായിട്ടിരിക്കുന്നതാണ് ഇത്ര ചൊന്നത് അല്ലാഹു ആ മഹാന്റെ ഹക്കോ ഞങ്ങൾ ദുനിയാവ് ആഖിറ രക്ഷപ്പെടുത്തുമാറാകട്ടെ എന്റെ കമ്മിറ്റിക്കാർ മാഷാ അല്ലാഹ് എല്ലാം സമർപ്പിച്ചിട്ട് എന്റെ സഹോദരന്മാരെ 5 പൈസ പത്ര വിഷയത്തിന് വരണ്ട വിഷയത്ത് ഗ്രാനൈറ്റ് ഇട്ടതും അതുപോലെ കമ്പൗണ്ട് കിട്ടുന്നത് ദ്വാരം അതുപോലെ ഇന്റർലോക്ക് ഇങ്ങനെ ഒരു 1/2 കോടി എന്റെ അഭിപ്രായം സംതിങ് എന്റെ വിഷയമല്ല അത്ര ആയിട്ടിരിക്കും എന്റെ അഭിപ്രായം അത്ര ആക്കിയിട്ടും ഒരു പൽക്ക നിങ്ങൾ അധ്യക്ഷ വന്നിട്ട് ഉസ്താദ് ഒരു കളക്ഷന്റെ വിഷയം നിങ്ങൾ ചൊല്ലുന്നു ഒരു പൈസ ബർട്ട് ഉസ്താദ് ചൊല്ലൊരു കമ്മിറ്റിക്കാരാവട്ടു നിങ്ങൾ അധ്യക്ഷനാവട്ടു ഒരു പൽക്ക ഇത് ചോദിച്ചിട്ടില്ല ആ നിലക്ക് ഞാൻ ബഹുമാനപ്പെട്ട നിങ്ങൾ അധ്യക്ഷനെ ഞാൻ സ്വാഗതാക്കണ നിങ്ങളെ ജമാഅത്ത് കമ്മിറ്റി ഞാൻ സ്വാഗതാക്കണ ഇവിടെ വന്ന് കൂടിയ ആൾമാരെല്ലാം ഞാൻ സ്വാഗതാക്കേണ്ടില്ല അല്ലാഹു ഞങ്ങൾ എല്ലാം ദുനിയാവും ആഖിറ അല്ലാഹു രക്ഷപ്പെടുത്തുമാറാകട്ടെ സയ്യിദ് അവർ നിപ്പാട്ടിട്ട് ചമ്മ ചൊല്ലു ശരിയല്ല പക്ഷേ ഞാൻ വിളിക്കുമ്പോൾ ചൊന്നു അർജന്റ് നീ കർത്തിയൊന്നു നമുക്ക് തീരില്ല ക്ഷീണമുണ്ട് ഉണ്ട്
കണ്ണൂർ ആ ഭാഗത്ത് പോയിട്ട് സുബ്ഹാനല്ലാഹ് ഞങ്ങൾക്ക് തെല്ല അവരെ പോയിട്ട് പറ ഞങ്ങൾ എന്ത് വച്ചിരുന്നു ഞങ്ങൾക്ക് നോക്കൂ എവിടെ കണ്ണൂർ ബന്ന് ഇത് സുബ്ഹാനല്ലാഹ് ഞങ്ങൾക്ക് ഓടിയോണ്ടെന്റെ ബജല് അത് നണ്ടരായ ബജൽ നന്റെ പിർസത്തരായ ചൊല്ലിട്ട് ആ ആസല് ബഹുമാനപ്പെട്ട സയ്യിദ് അവർ വന്നിട്ടുള്ളത് ഇൻഷാ അല്ലാഹ് ഞങ്ങൾക്ക് ബഹുമാനപ്പെട്ട സയ്യിദ് അവർ എന്താക്കണോ എപ്പോഴും കൈബുടകു തീരാ കൈബുടാത്ത കാലത്തോ ലം തളുല്ലു മാ മസ്സത്തും ബിഹിമാ അങ്ങനെ പിടിക്കുന്ന കാലത്തോളം അങ്ങനെ കെട്ടി പിടിക്കുന്ന കാലത്തോളം നിങ്ങ സോക്കല നിങ്ങ ചിന്ന ഭിന്നമാവല ഹദീസായിട്ട് കേണ്ട സോ അതുകൊണ്ട് ചമ്മ നീട്ടോ പോണില്ല ഇൻഷാ അല്ലാഹ് ഞങ്ങൾ അധ്യക്ഷൻ സയ്യിദ് അവർ രണ്ട് പലക ഇൻഷാ അല്ലാഹ് അധ്യക്ഷൻ ചൊല്ലകൊണ്ടു എല്ലാ ബന്ധവർക്ക് എല്ലാ നിലക്ക് ನಾನು ಸ್ವಾಗತ ചെയ്തിട്ട് ನನ್ನ ಈ ಪಲಕದ ನನ್ನ ಇಪ್ಪಾಟ್ರ ವಾಖಿರ ದವಾನ್ ಅಲ್ಹಮ್ದುಲಿಲ್ಲಾಹಿ ರಬ್ಬಿಲ್ ಆಲಮೀನ್ ಅಸ್ಸಲಾಮು ಅಲೈಕುಂ ವರಹಮತುಲ್ಲಾಹ್ അല്ലേ ശാലം ഉടകു നങ്ങൊന്നു തങ്ങ അത് ഞങ്ങൾ രായത്തൊരു ബഹുമാനം ഞങ്ങൾ സയ്യിദ് അവർ എത്തിരാറ് അൽഹംദുലില്ലാഹ് ഞങ്ങൾക്ക് വലിയൊരു സമാധാനം എല്ലാവർക്കും ഒരു സമാധാനം ഞങ്ങൾ ബഹുമാനപ്പെട്ട കുമ്പോൾ കുടുംബത്തെ കാണുമ്പോൾ എല്ലാവർക്കും അത് എന്ത് ചൊല്ലിട്ട് കാര്യമില്ല അത് കാണുമ്പോൾ ഒരു സന്തോഷം കാരണം എല്ലാവരും വേണം അവർക്ക് എല്ലാവരും വേണം ഒരാളുടെ മുമ്പിലാക്കുന്ന വിഷയമില്ല ചെന്ന ആൾമാർ പറഞ്ഞത് അവിടുത്തെ മുഖം നോക്കുമായിട്ട് അല്ലാഹുവേ ഞങ്ങൾ ബഹുമാനപ്പെട്ട അറ്റക്കോയ തങ്ങൾ അല്ലാഹുവേ നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകുക റഹ്മാനെ നീ റാഹത്ത് നൽകണേ റഹ്മാനെ ഇനിയും ദീനി സേവന ചെയ്യാൻ ഞങ്ങൾക്ക് നേതൃത്വം നൽകാൻ അല്ലാഹുവേ നീ ഞങ്ങളെ ബഹുമാനപ്പെട്ട ശേഖന അറ്റക്കോയ തങ്ങൾക്ക് അല്ലാഹുവേ നീ തൗഫീഖ് നൽകണേ അല്ലാഹ് ആ മുഖം എന്നും ഞങ്ങൾ കാണാൻ ഞങ്ങൾക്ക് എന്നും നേതൃത്വം നൽകാൻ ആ മുഖം നോക്കി ഞങ്ങൾക്ക് എല്ലാ വേണത ഉപദേശം ചെയ്ത് കേൾക്കാൻ അല്ലാഹ് നീ തൗഫീഖ് നൽകണേ അല്ലാഹ് ആ കുടുംബത്തിന് നീ ഐശ്വര്യം നൽകണേ അല്ലാഹ് ആഫിയത്ത് നൽകണേ അല്ലാഹ് റാഹത്ത് ഒരു ക്ഷീണമില്ലാതെ റഹ്മാൻ എല്ലാ റാഹത്ത് കൊടുക്കണേ അല്ലാഹ് അല്ലാഹ് ആമീൻ റഹ്മത്തിക യാ റഹ്മാൻ ഒരു സാൽ ഇൻഷാ അല്ലാഹ് കൈകൊണ്ട് ബഹുമാനപ്പെട്ടവர்களെ ഇൻഷാ അല്ലാഹ് എനിക്ക് കൊണ്ട് ഇൻഷാ അല്ലാഹ് ഇതെല്ലാം പിടിച്ചോളൂ എല്ലാം ഒന്നത്തിൽ കൈ പിടിച്ചോളൂ എല്ലാത്തിൽ പിടിച്ചോളൂ ബിസ്മില്ലാഹി അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ് മാഷാഅല്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ ഇന്നത്തെ ബദ്രിയ ജുമാ മസ്ജിദ് ഹയാത്തുൽ ഇസ്ലാം മദ്രസ ബജാൽനത്തൂർ ಇದರ ಗೌರವ ಅಧ್ಯಕ್ಷ ಕುಂಬೋಲ್ കുടുംബത്തെ ಆಟಪ್ರಾಯ ತಂಗಲ್ರೆ ಗೌರವ ಅಧ್ಯಕ್ಷ ഞങ്ങളെ ഈ ജമാഅത്ത് സാധാരണ യാരം കൂടി 30 വർഷം ഇತ್ತು ഞങ്ങളെ ജമാഅത്ത് ഗൗരವ ಅಧ್ಯಕ್ಷ ഇತ್ತು ಫಸ್ಟ್ ഞങ്ങളെ ഈ പള്ളി പുനർസ്ഥാപന കുടുംബത്തുകു ഗൗരವ ಅಧ್ಯಕ್ಷ ഇತ್ತು ഞങ്ങൾ 30 വർഷം കഴിഞ്ഞല്ലേ 30 വർഷം കഴിഞ്ഞല്ലേ 30 വർഷം യാരെ 30 വർഷം യാരൈತ್ತು അത് പഴയ പള്ളിക്കും തന്നെ അപ്പൊ അണ്ടർ പിടിച്ചിട്ട് തോളു ഏറ്റവും വലിയൊരു ബാന്ധ വെച്ചിട്ട് ഞങ്ങളെ ജമാഅത്തിൽ എന്ത് വിഷയത്തിനും ബിൽച്ചെങ്ങും പ്രതിയൊന്നും ഞങ്ങൾക്ക് സഹകരിച്ചിട്ട് ഞങ്ങൾക്ക് ദ്വാർന്നത് ഞങ്ങളെ ജമാഅത്തിക്ക് വേണ്ട ഏറ്റവും വലിയ പുരുഷപിച്ചിട്ട് ಬಂದವರು മഹാനൈത്തിക്കര് കുമ്പോൾ തങ്ങ അങ്ങനെ തങ്ങൾ മാനവരുടെ ഈ ഇന്നത്തെ ഹൽറത്തിൽ ഞങ്ങളെ ഇവിടെ വന്ന് ಸೇರಿಯ എല്ലാ ನನ್ನ ജമാഅത്തിലെ ಹಿರಿಯಂಗು ಕಿರಿಯಂಗು ഞങ്ങളെ ಮಾಜಿ ಅಧ್ಯಕ್ಷ ಅಬ್ಬಾಸ್ ಹಾಜಿയും മാജി താലൂക്ക് പഞ്ചായത്ത് അധ്യക്ഷവും അഹമ്മദ് ബാക്കും അതേപോലെ ഞങ്ങളെ മാജി കൗൺസിലർ APMC മെമ്പർ സദസ്യമായ ഞങ്ങളെ പടിയിൽ അഹമ്മദ് ബാക്കും ഫക്രുദ്ദീനാക്കും പൊടിയാക്കും മോണാക്കും അതേപോലെ എല്ലാവരും അതേപോലെ ഞങ്ങളെല്ലാ പ്രതിയൊരു ചങ്ങൈമാരും ഉണ്ട് തങ്ങ കൂടെ പണ്ട് ചെന്നിട്ട് എല്ലാവരും ബന്ധുവരുണ്ട് അതേപോലെ ഞങ്ങൾ അഷ്റഫ് കാണാം അതിൽ പിന്നെ സംസുദ് കണ്ടത്തുപള്ളി അതേപോലെ പല ആൾമാർ പൊടിയാക്കും പിന്നെ അതേപോലെ ഇതൊരു വിഷയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ ഇവിടെ പൽക്കവരേക്കെന്ത് ചമ്മ ടൈം എന്തില്ല പക്ഷെ ഒരു ഉസ്താദ് ചൊല്ലി പൽക്കവരെ ചൊന്നേക്ക് മാത്രമാണ് നിങ്ങൾ എല്ലാവരും പേരെടുത്ത് നിങ്ങൾ എല്ലാവരും ബഹുമാനിച്ചിട്ട് ഞങ്ങൾ ഈ ജമാഅത്ത് ഈ പാവപ്പെട്ട ജമാഅത്ത് അൽഹംദുലില്ലാഹ് ഞങ്ങൾ ഈ ജമാഅത്തിൽ ഏറ്റവും വലിയ ഖൈർ ചെന്നെങ്കിൽ പള്ളി മദ്രസ അതേപോലെ ഞങ്ങൾക്ക് ഒരു സ്കൂളും ഉണ്ട് ഏറ്റവും അപ്പൊ ഒരു ജമാഅത്തിൽ ഒരു സ്കൂൾ നടത്തി ചെന്ന ചില്ലറ വിഷയമല്ല അതെല്ലാം മഹാന്മാരുള്ള ബർക്കത്തിൽ ഈ ബദ്രിങ്ങളെ ബർക്കത്തിൽ അത് നടക്കരുത് അപ്പൊ വാരി കഷ്ടത്തിൽ അപ്പൊ 10-25 മക്കളുണ്ട് അൽഹംദുലില്ലാഹ് LKG പിടിച്ചിട്ട് SLC തോളുണ്ട്
നല്ലൊരു വിദ്യാഭ്യാസം കൊടുക്കുന്ന ഒരു ഉദ്ദേശം കൊടുത്ത് ഞങ്ങൾ ജമാഅത്ത് ആക്കിയത് ഇന്ന് അൽഹംദുലില്ലാഹ് നടക്കുന്നത്. അതേപോലെ ഞങ്ങളെ ഈ ജമാഅത്തിന് പല ആൾമാരും പല ഇരിയന ഇന്ന് ഞങ്ങളെ ഓർക്കുന്നത് ഞങ്ങൾ ഏറ്റവും വലിയ കടമൈത്തിക്കറി ഒന്ന് ഞങ്ങളെ അബ്ബുവാക്ക, അതേപോലെ ഞങ്ങളെ ഹയാത്തുൽ അബ്ബാസാജി, അതേപോലെ ഞങ്ങളെ അമ്മദാക്ക, പിന്നെ അതേപോലെ പല ആൾമാർ മുള്ളുകുട്ട അസനാക്കും, പിന്നെ ചെമ്മത്തെ ആൾമാർ ചെമ്മനങ്ങൾ ഇരിയങ്ങളുള്ളവർ അങ്ങനെ അങ്ങനെല്ലാം കബറെടുക്കപ്പെട്ട ആൾമാരുള്ളവർ അങ്ങനെ എല്ലാവരും ഓർത്തിട്ട് അങ്ങനെ ഇന്ന് ഈ പരീക്ഷ ഇന്ന് ഞങ്ങൾ ഈ ജമാഅത്തിൽ ഇന്ന് ഈ പള്ളിയിൽ എന്ത് പള്ളിയിലും ഈ മദ്രസയും എന്ത് ആവണമെന്ന് അങ്ങനെ കാരണകർത്ത എത്തിക്കുന്നു ഇന്ന് അങ്ങനെ ഓർക്കുന്നു ഞങ്ങൾ അള്ളാഹു തആല ആഹ്റബിച്ചാക്കുന്നു ഈ സന്ദർഭത്തിൽ ഞങ്ങൾ ഓർത്തുണ്ടു. അപ്പൊ ഇന്നത്തെ ഈ കാര്യക്രമം അപ്പൊ ഇന്ന് ചെന്നിട്ട് ഞങ്ങൾ പള്ളിയാകുമ്പോഴത്തേക്ക് ഞങ്ങൾ ഈ പള്ളിയുടെ റിനോവേഷൻ കാര്യം തുടങ്ങിയപ്പോ ഞങ്ങൾക്ക് ഒരു ಬೆನ್ನೆಲ್ ಬೈತು ನಿಂದ ಜನರಲ್ ಸಾದಿಕು ನಂಗಲೆ ಮೊಹಮ್ಮದ್ ಇಕ್ಬಾಲ್ ಚಲ್ರ ಜಂಡ ಇಂಜಿನಿಯರ್ ರಂಗ ₹1 ನಂಗೆ ಫ್ರೀ ಸರ್ವಿಸ್ ಹಾಕಿರೋರಂಗ അങ്ങനെ ₹1 എടുക്കാൻ വേണ്ടി എന്തെങ്കിലും ഞങ്ങൾ അങ്ങ് പൈസ കൊടുക്കുകയും ചെമ്മ പൈസ കൊടുക്കണം ഇന്ന്. അപ്പൊ എല്ലാ വിഷയത്തിലും ബന്ധാൻ ഒരു സ്വന്ത ഒരു ഞങ്ങളുടെ ചെന്ന് നിന്നിട്ട് ഞങ്ങൾക്ക് എല്ലാ ബന്ധത്തിലും അങ്ങ് സഹകരിച്ചിട്ട് അണ്ടത്തെ പിടിച്ചിട്ട് ഇപ്പോൾ ഞങ്ങൾ സ്വരാവ് കൊടുത്തോളൂ അങ്ങനെ എപ്പോഴും ഫ്രീ സർവീസ് ആക്കിയോളൂ. അതൊന്ന് മുഹമ്മദ് സാദിക്കും മുഹമ്മദ് ഇക്ബാൽ അങ്ങനെ ഞങ്ങൾ ഇന്ന് ഗുർത്തിച്ചിട്ടുള്ള തങ്ങ അങ്ങ് ഒരു സ്വാലിട്ടിട്ട് അങ്ങനെ ഒരു അങ്ങ് ഒരു ബർക്കത്താവണം ചെന്നിട്ട് തങ്ങ ദ്വാർക്കണം ചെന്ന് ഈ സന്ദർഭത്തിൽ ഞാൻ കേട്ടുകൊണ്ടുള്ള علينا من ثنيات الوداع وجب الشكر علينا ما دعا لله ما شاء الله. രണ്ട് എഞ്ചിനീയർമാർക്ക് സാൽവ് ചെയ്ത് ഇൻഷാ അല്ലാഹ് ബഹുമാനപ്പെട്ട തങ്ങൾ അവர்களுം ഉപദേശമായിട്ട് ഞങ്ങൾ പ്രത്യേക വിഷയത്തിലും അങ്ങോട്ടുള്ള ഞങ്ങൾക്ക് അങ്ങനത്തെ വേറെ കൊടുക്കുന്നില്ല. പക്ഷെ ഒരു ദുആ കൊടുത്ത് അങ്ങ് അല്ലാഹു തആല അങ്ങ് നല്ല സർവീസ് ആക്കുறாங்க. எங்க ಬೇರೆ ಬೆಲೆ ಬೆಲೆ ಪ್ರೊಜೆಕ್ಟ್ ಎಲ್ಲ ಇಪ್ಪ ಹಾಕಿಂಟ್ರಲ್ಲ ಅಲ್ಹಮ್ದುಲಿಲ್ಲಾಹ್. ಇನ್ನೂ ಅಂಕ ಅಲ್ಲಾಹು ತಆಲ ಈ ಮಜ್ಲಿಸ್ ರ ಬರ್ಕತ್ಲಿ ಈ ಬದ್ರಿಗಳ ಬರ್ಕತ್ಲಿ ಈ ಪಳ್ಳಿರ ಬರ್ಕತ್ಲಿ ತಂಗಳೆ ದುಆ കൊണ്ട് താങ്കൾ ഇന്നും മേൽ പോകണം ചെന്ന് ഈ സന്ദർഭത്തിൽ ഞങ്ങൾ ഓർത്തുണ്ട്. അതേപോലെ ഞങ്ങളുടെ കമ്മിറ്റി ഞങ്ങളെ കോർപ്പറേറ്റ് അസ്ലാഫാക്കും പിന്നെ ഞങ്ങൾ എല്ലാ കമ്മിറ്റി ഞങ്ങളെല്ലാം ഓർത്തുണ്ട്. ഞാൻ ഈ രണ്ട് ഫലത്തെ കൂടെ തീർക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅ്ബുദു വഇയ്യാക നസ്തഈൻ اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. إذا جاء نصر الله والفتح ورأيت الناس يدخلون في دين الله أفواجا فسبح بحمد ربك واستغفره إنه كان توابا. بسم الله الرحمن الرحيم. إذا جاء نصر الله والفتح ورأيت الناس يدخلون في دين الله أفواجا فسبح بحمد ربك واستغفره إنه كان توابا. بسم الله الرحمن الرحيم. إذا جاء نصر الله والفتح رأيت الناس يدخلون في دين الله أفواجا فسبح بحمد ربك واستغفره إنه كان توابا. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس
الذي يوسوس في صدور الناس من الجنة والناس. صدق الله مولانا العظيم. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. صل على جميع الأنبياء المرسلين والملائكة المقربين أجمعين وعلى عباد الله الصالحين ورحمنا معهم برحمتك يا أرحم الراحمين. الحمد لله رب العالمين. الحمد لله الذي أنعم علينا وهدانا إلى دين الإسلام. الحمد لله الذي جعلنا من أمة محمد صلى الله عليه وسلم. اللهم صل وسلم وبارك على رسولك حبيبك سيدنا محمد وآله وصحبه عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عبدك نبيك رسولك النبي الأمي آله وصحبه وسلم تسليما بقدر عظمة ذاتك في كل وقت وحين. اللهم صل على سيدنا محمد وآل سيدنا محمد. اللهم أوصل وبلغ مثله بما قرأنا من القرآن العظيم وما صلينا هدية واصلة ورحمة نازلة وبركة شاملة لا نطلبنا شفينا سيدنا محبوبك الأنبياء المرسلين خاتم النبي رسول بالعالمين مصطفى محمد رسول الله صلى الله عليه وسلم. إله نبي الله خليل الله إبراهيم عليه نبي الله إسماعيل عليه السلام. وإله الله سائر الأنبياء المرسلين صلى الله عليه وسلم وإلى وحيد منهم أجمعين. وإلى الله صلى سيدنا أبي بكر وعمر وعثمان وعلي بقية أشرة المبشرين. وإلى الله أرواح سعادتنا أصحاب البدر الهدي المنين سعيد صاحب القراب التابعين وتابع التابعين المسلمين الدين. وإلى الله أرواح عمي النبي صلى الله عليه وسلم سيد الحمزة وسيد عباس صلاته أرواح سبطي النبي صلى الله عليه وسلم سيد الحسن وسيد الحسين. وإلى أمها سيدتنا أم المؤمنين فاطمة الزهراء. وإلى أمها سيدتنا أم المؤمنين خديجة الكبرى وسيدتنا عائشة الطهرى وسائر أزواج النبي صلى الله عليه وسلم أمهات ذرياته وعالي بيته. وإلى ضرات أئمة الأربعين خصوصا منهم. وإلى ضرات إمامنا إمام الأئمة سيدنا محمد بن إدريس الشافعي رضي الله عنه. ويا شيخنا قطب الأقطاب وصلى على سيدنا محي الدين عبد القادر سلطان علي بن سلام شكل سيد أحمد البدوي إبراهيم الدسوس الإمام سيد أبو الحسن علي الشافعي سلطان هند خواجة بن السلامي وسلم مالك بن محمد القرصي. وإلى حضرات أرواح جميع مشايخنا. وإلى حضرات أرواح من الأنبياء والعلماء والصديقين والشهداء الصالحين. وإلى حضرات أرواح جميع مشايخنا. وإلى حضرات أرواح أهل الخير والطاعة أجمعين. وإلى حضرات أرواح آبائنا أمهاتنا أجدادنا جداتنا إخواننا أخواتنا خالاتنا عمامنا أزواجنا وذرياتنا. وإلى حضرات أرواح المدفون في أعمال هذا المسجد. وإلى حضرات أرواح جميع المسلمين والمسلمات والمؤمنين والمؤمنات. اللهم اغفر لنا واغفر لهم. اللهم ارحمنا وارحمهم. اللهم اجعل قبرنا وقبرهم روضة من رياض الجنة ولا تجعل قبرنا قبرهم مغفرة من نفر النيران. اللهم اجعل مونسا بقبرهم إلى يوم القيامة. اللهم انس اشرفته وعامل وطول في قربتنا برمعلته
وارفع درجتهم وقرارهم بأبيهم فيها. اللهم زد لهم شرفا لا شرفهم وفضلنا لا فضلهم وعزنا لا عزهم وجاهنا لا كراماتهم. اللهم اهد درجاتهم بالجنة. اللهم ادخلنا الجنة معهم يا رب العالمين. اللهم اجمع بيننا وبينهم في جناتك جنات النعيم. اللهم انفعنا بعلومهم وصفاتهم وعن بركاتهم في الدين الدعاء شيء قدير. اللهم بأكرم بركاتهم افتح لنا وأهلها القرية من المسلمين والمسلمات أبواب الخير وأبواب البركة وأبواب الرزق وأبواب السلامة وأبواب العافية. اللهم بارك لنا في جميع أمورنا. اللهم بارك لنا فيما نحن فيه بركة تامة كما باركت على عبادك الصالحين. اللهم يسر لنا أمورنا مع راحة قلوبنا وعود عنا سلامة العافية في ديننا ودنيانا. اللهم يسر سيرنا وسهل أمورنا وقضي حوائجنا وحسن مرادنا واشف أمراضنا وأمراض مرضانا وأمراض من أوصانا بالدعاء وأمراض من نبينا فاشفها يا شافي الأمراض يا شافي الأمراض يا شافي الأمراض. سليمنا وخير عقد شفاء تاما دائما يا ذا الجلال والإكرام. اللهم طمنا أمامنا في طاعتك مرضاتك واملأ قلوبنا بنور هدايتك ونور معرفتك يا ذا الجلال والإكرام. اللهم افتح فتوى العارفين بحكمتك وانصر رحمتك وذكرنا ما نسينا وعلمنا ما جهلنا وثبتنا على عقيدة أهل السنة الجماعة ومتنا مع الإيمان والتوبة. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم دمر أعداءنا وأعداءك وأعداء الدين. اللهم انصر سيدنا محمد صلى الله عليه وسلم. اللهم اجعلنا منهم وخذنا سيدنا محمد صلى الله عليه وسلم. لا تجعلنا منهم يا رب العالمين. اللهم لا تعيبنا ولا تخيبنا ولا تفضلنا بل وصل خيراتنا في الدنيا في الآخرة. اللهم اجعلنا أمتنا. اللهم اجعلنا أمتنا دائما ودولتنا قائما أولادنا من الصالحين ينفعنا بهم في الدين بالآخرة. ربنا هب لنا من أزواجنا وذرياتنا قرة أعين متقين إماما. ربنا عليك توكلنا وإليك أنبنا وإليك المصير. اللهم اعفنا من كل بلاء الدنيا مصيباتها وشرها ومرضها وسهرها وعينها فهم الآخرة. اللهم اغفر لنا حيث كنا اكفنا شر الأعداء والظالمين والحاسدين والساهلين اللهم توفنا مسلمين والحقنا بالصالحين. اللهم وفقنا ما تحب وترضى. اللهم وفقنا للتعليم والتعليم. اللهم وفقنا لخدمة دينك الإسلام. اللهم وفقنا أهلا وسهلا بالدعاء حج بيتك الشريف الحرم وارزقنا إياهم زيارة نبيك حبيبك سيدنا المصطفى محمد صلى الله عليه وسلم في الأمر مرارا قرات بعد مرات. اللهم ربنا آتنا خير الدنيا وخير الآخرة واصرف عنا شر الدنيا وشر الآخرة. ربنا ظلمنا اللهم ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا من كل الخاسرين. اللهم اجعلنا من عبادك الصالحين يا رب العالمين. اللهم ربنا لا تزغ قلوبنا بعد إذ هديتنا وهب لنا من لدنك رحمة إنك أنت الوهاب. اللهم اجعلنا من الذين أنعمت عليهم من النبيين والصديقين والشهداء الصالحين. اللهم للآخر كلامنا عند الموت قول لا إله إلا الله محمد رسول الله صلى الله عليه وسلم. اللهم ارزقنا شفاعة نبيك حبيبك مصطفى محمد صلى الله عليه وسلم. اللهم ادخلنا الجنة من الأبرار يا عزيز الغفار. اللهم ادخلنا الجنة يا حساب. اللهم ارزقنا حسن الخاتمة ولذة النبي إلى وجهك الكريم. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. اللهم اجعلنا من السعداء المقبولين ولا تجعلنا من الأشقياء المطرودين.
اللهم إنا قد رفعنا إليك أيدينا في يوم الجمعة وفي هذا المسجد ولا تردنا مع القوم الخائبين بما عند فضلك الكريم وبحق أسمائك الحسنى وبحق القرآن الكريم وبجاه نبيك عبدك رسولك سيدنا المصطفى محمد ببركة جميع الأنبياء والأولياء والعلماء والصديق والشهداء والصالحين وصلى الله وسلم على خير خلق سيدنا محمد وآله وصحبه أجمعين سبحان ربك عما يصفون وسلام السلام عليكم ورحمة الله. എൻ്റെ ഏറ്റവും ബഹുമാനവും സ്നേഹവുമുള്ള ഇവിടുത്തെ ഖത്തീബ്, മറ്റു ആലിമീങ്ങൾ, ഇവിടെ ഒരുമിച്ച് കൂടിയ ഈ ജമാഅത്തിൻ്റെ മുഴുവൻ അംഗങ്ങൾ, മറ്റ് ഇവിടെ ഒരുമിച്ച് കൂടിയ മുസ്ലിം സഹോദരന്മാർ, സുഹൃത്തുക്കൾ, ഞാൻ മുമ്പത്തെ മാതിരി ആഫിയത്തുള്ള ആളല്ല. ഉള്ള ക്ഷീണമുണ്ട്. അതോടുകൂടി കാഴ്ച വളരെ കുറവായി. നിങ്ങളൊന്ന് വ്യക്തമായി എനിക്ക് കാണുന്നില്ല. അതുമല്ലാതെ ഇന്ന് കുറേ ദൂരം എൻ്റെ മകളുടെ വീട്ടിലെ കട്ടില വെക്കലാണ് തളിപ്പറമ്പിൽ. അവിടെ ഞാൻ 10 മണിക്കൊന്ന് പുറപ്പെട്ടു. 10-15 ഇല്ലേ, വളരെ സ്പീഡിൽ വന്ന് ഞാൻ പറഞ്ഞ് കുമ്പോളിലെത്തുമ്പോൾ ജുമയ്ക്ക് ബജിലെത്തുമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ പോവാ, ഇല്ലെങ്കിൽ സ്റ്റോപ്പ് ചെയ്യാന്ന് കരുതി. അള്ളാഹു എത്തിച്ചു. അൽഹംദുലില്ലാ, റബ്ബുൽ ഇസ്സത്തിനെ ഞാൻ സ്തുതിക്കുന്നു. ഇവിടെ നേരത്തെ ഉണർത്തിയ പ്രകാരം കൊല്ലം എനിക്ക് ഓർമ്മയില്ല, കുറേ കാലം ഒരു പഴയ പള്ളി. അതിൻ്റെ തറയൊക്കെ ഉപ്പ് വെള്ളം കയറി ദ്രവിച്ച സമയത്താണ് ഞാൻ വന്നത്. എൻ്റെ അടുത്ത് വന്നാൽ നമ്മുടെ ഡോക്ടർ ഹമീദും മുസ്ലിയാവും, രണ്ടാൾക്കും അള്ളാഹു വിട്ടു കൊടുക്കട്ടെ, അവരുടെ ദറജകൾ ഉയർത്തി കൊടുക്കട്ടെ. അതുപോലെ കുറേ പഴയ ആൾക്കാർ മുഖങ്ങളൊന്നും എനിക്ക് എൻ്റെ മുമ്പിലില്ല. അതിൽ ഒരാളിപ്പോൾ ഞാൻ മനസ്സിലാക്കി, മുൻ പ്രസിഡന്റ് എന്ന് പറഞ്ഞിട്ട് ഇല്ലേ, അതെ, അൽഹംദുലില്ലാ, മരിച്ചുപോയവർക്കെല്ലാം അള്ളാഹു വിട്ടു കൊടുക്കട്ടെ. അവർക്ക് സ്വർഗീയമായ സന്തോഷം അവർ ഖബറിൽ വെച്ച് അള്ളാഹു നൽകട്ടെ. അവരുടെ ദറജകൾ അള്ളാഹു ഉയർത്തി കൊടുക്കട്ടെ. അവരും നമ്മളിൽ ജന്നാത്തുൽ ഫിർദൗസിൽ മുത്തനബി തങ്ങളോട് കൂടെ ഒരുമിച്ചു. അള്ളാഹിൻ്റെ നിക്കാഹ് നമുക്ക് അവർക്കെല്ലാം ഒന്നിച്ച് അള്ളാഹു കാണിച്ചു തരട്ടെ. ഇതിനു മുമ്പ് പ്രവർത്തിച്ച എല്ലാ കമ്മിറ്റി മെമ്പർമാർക്കും അള്ളാഹു അതിനുള്ള പ്രതിഫലം നൽകട്ടെ. ഇന്ന് നിലവിലുള്ള കമ്മിറ്റിക്കാർക്ക് ചെയ്ത പ്രവർത്തനങ്ങൾക്ക് അള്ളാഹു പ്രതിഫലം നൽകട്ടെ. കൂടുതൽ പ്രവർത്തിക്കാനുള്ള ആഫിയത്തും ആരോഗ്യവും ആയുസ്സും മനക്കരുത്തും അള്ളാഹു നൽകട്ടെ. ഇവിടുത്തെ പുരോഗമനപരമായ പ്രവർത്തനങ്ങൾ, വികസന പ്രവർത്തനങ്ങൾ ഈ ജമാഅത്തിന് ചെയ്ത്, ഈ പള്ളിക്ക് ചെയ്ത് എല്ലാം അള്ളാഹു കബൂൽ ചെയ്ത് അതിന് സഹകരിച്ച നേതൃത്വം നൽകി ഉപദേശിച്ച എല്ലാവർക്കും അള്ളാഹു ഖൈറും ബർക്കത്തും അനുഗ്രഹവും ഐശ്വര്യവും സന്തോഷവും അള്ളാഹു നൽകട്ടെ. എല്ലാ ശ്രദ്ധകളിൽ നിന്നും, എല്ലാ മാരകമായ രോഗങ്ങളിൽ നിന്നും, എല്ലാ സാധാരണ രോഗങ്ങളിൽ നിന്നും, മാനസികമായ പ്രയാസങ്ങളിൽ നിന്നും, കടങ്ങളിൽ നിന്നും എല്ലാം അള്ളാഹു സലാമത്താക്കുകയും ശിഫയാക്കുകയും രക്ഷപ്പെടുത്തുകയും ചെയ്യുമാറാകട്ടെ. നമ്മളെല്ലാം യഥാർത്ഥ മുഅ്മിനീങ്ങളാക്കി. ഞാൻ ദ്വാരുന്നു, നിങ്ങൾ ആമീൻ ചെയ്തില്ലേ? അള്ളാഹു ജഅലനാ സാഹിബ്. അള്ളാഹു നമ്മളെ, നമ്മുടെ മക്കളെ, നമ്മുടെ കുടുംബത്തിനെ എല്ലാം, നമ്മുടെ പാരമ്പര്യത്തിൽ വരുന്ന എല്ലാവരെയും അള്ളാഹുവിൻ്റെ സാലിയായ അടിമകൾപ്പെടുത്തി തരട്ടെ. പ്രിയമുള്ള സുഹൃത്തുക്കളെ, കുറെ സംസാരിക്കാനുള്ള നല്ല നിരക്ക് ഞാൻ അന്ന് വന്നല്ലോ. രണ്ടാമത് ഞാൻ വന്ന് ഇത് ഈ ഇന്ത്യയിലെല്ലാം കഴിഞ്ഞപ്പോൾ അല്ലേ, ചവറിലുണ്ടായത് അല്ലേ, പള്ളിയുടെ അത് പണ്ട്. ഇപ്പൊ ഇതിൻ്റെ ഇടയ്ക്ക് എന്തോന്ന് ഞാൻ അതെ അതിന് ഞാൻ വന്നല്ലോ. അത് വളരെ ഭംഗിയായി നിങ്ങൾ ചെയ്തത്. ഇപ്പൊ രണ്ടാമതും അങ്ങനെ ഇവിടെ എല്ലാം പൂർത്തീകരിച്ച് പോകുന്നുണ്ട്. അപ്പം അന്ന് തുടങ്ങിയ എന്നെ കൊണ്ട് തുടങ്ങിയതാണ് ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ. അത് ഞാൻ ഇപ്പം അന്വേഷിച്ചു. അപ്പം മദ്രസ നല്ല ബിൽഡിങ്
അവിടെ നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് നിങ്ങൾ മല്യം എവിടെ സദറാ എവിടെ സദറ് എത്ര കുട്ടികളുണ്ട് 200. അൽഹംദുലില്ലാഹ് അള്ളാഹുവിന് ആയുധമായ ശുക്ർ. നമ്മുടെ മക്കൾ അള്ളാഹു സാലിഹ്യങ്ങളാക്കട്ടെ. ആ കുട്ടികളൊക്കെ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലും പോകുന്നുണ്ടോ? ഇപ്പൊ നമ്മുടെ ആലിമ്യങ്ങളുടെ തീരുമാനം തന്നെ അങ്ങനെയാണ്. മത ഭൗതിക സമുന്നയ വിദ്യാഭ്യാസം എന്നതാണ് ഇപ്പോഴത്തെ അവസ്ഥ. എല്ലാ കോളേജും ഞങ്ങളുടെ സൈനികരായാലും എല്ലാ സ്ഥാപനങ്ങളിലും അൽഹംദുലില്ലാഹ് അപ്പൊ 2 വിദ്യാഭ്യാസം ചുരുക്കി വളരെ കുറഞ്ഞത് എന്താ PUC. ഇവിടെ PUC SLC കഴിഞ്ഞിട്ട് PUC നിർബന്ധമായി നമ്മളെ കുട്ടികൾ പഠിക്കണം. അതിനപ്പുറം പിന്നെ ആലോചിക്കണ്ട. ആ പഠിക്കുമ്പോൾ സെക്കൻഡറി മദ്രസ ചുരുക്കി പറഞ്ഞാൽ 12ാം ക്ലാസ് എത്തുന്നുണ്ട് എനിക്കറിയില്ല. അൽഹംദുലില്ലാഹ് 2 എണ്ണം ഏറ്റണം. ഒരു മല്യമിനെ ഏറ്റണം. അത് ഞാൻ ജമാഅത്തോട് പറയാം, കമ്മിറ്റിയോട്. ഒരു ക്ലാസ് ഏറ്റണം, 2 ക്ലാസ് ഏറ്റണം, ഒരു മല്യമിനെ ഏറ്റണം. ഇൻഷാ അല്ലാഹ് എത്തിക്കട്ടെ. ഇത് അല്ലേ അംഗീകരിച്ച മദ്രസ അല്ലേ? അപ്പൊ കുട്ടികൾക്ക് നല്ല നിലക്ക് 2 വിദ്യാഭ്യാസം നൽകണം. പിന്നെന്താ വേണ്ടത്? നല്ല പള്ളി, നല്ല മദ്രസ കെട്ടിടം, മദ്രസ വിദ്യാഭ്യാസം, ഇംഗ്ലീഷ് വിദ്യാഭ്യാസം പഠിപ്പിക്കാനുള്ള സൗകര്യം, അതൊക്കെ ഇവിടെ ആയിട്ടുണ്ട്. നല്ല വലിയ നാടാണ്. ഉള്ളു ഭാവങ്ങളും നല്ല ഇസത്തിൽ നല്ല നിലക്ക് നിങ്ങൾ മുന്നോട്ട് പോകും. നമ്മൾ പ്രവർത്തിക്കുന്ന ചെറിയ ഒരു നല്ല കാര്യവും അള്ളാഹു അറിയും. അള്ളാഹു അതിന് പ്രതിഫലം കൂലി തരും. ചെറിയ തെറ്റ് നമ്മൾ ചെയ്ത് അതും അള്ളാഹു അറിയും. അതിനുള്ള ശിക്ഷയും അദാബും അള്ളാഹു നൽകും. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. അതുകൊണ്ട് തന്നെ മുഅ്മിനീങ്ങളെ നല്ലൊരു സമയം എന്ന് പറഞ്ഞാൽ, ഞാനിതുപോലെ തന്നെ ഇങ്ങനെ ഡ്രൈവറും ഖാദിമൊക്കെ ചോദിച്ചാൽ അറിയാം. ഞാൻ എൻ്റെ അനുജന് കുഞ്ഞിക്കോയത്തങ്ങോട്ട് റബീഉൽ അവ്വൽ 13-ന് 12 ശേഷം 9 പോയതാണ്. അതിൻ്റെ ശേഷം ഈ ജുമ വരെ ഞങ്ങളുടെ നാട്ടിൽ ഞാൻ ജുമക്ക് കൂടിയിട്ടില്ല. എത്ര മാസമായിക്കോന്ന് കണക്ക്, ഒരു മാസത്തെ എത്ര ജുമ ഉണ്ട്, അങ്ങനത്തെ എത്ര മാസമായി. ഇന്നൊന്നും കൂടണമെന്ന് വിചാരിച്ചു നോക്കുന്നെങ്കിൽ വന്നിട്ട് ഓരോ ജമാഅത്തിലേക്കും പോകുന്നു. അപ്പോൾ അതൊരു ഖിദ്മത്താണ്. ഏതായാലും ഇന്നിപ്പോൾ നല്ല വെള്ളിയാഴ്ച. കാരണം പരിശുദ്ധ റമദാൻ നമ്മുടെ മുമ്പിലേക്ക് വന്ന് എത്തി. 2 മാസമായി ദുആ ചെയ്യുന്നത്. അല്ലാഹു ബാരിക് ലനാ ഫീ റജബിൻ വശഅബാൻ വബല്ലിഗ്നാ റമദാൻ. ആ റമദാൻ പൂർത്തിയാക്കി കിട്ടുക എന്നുള്ളത് ഒരു ഉമ്മ പെറ്റ മക്കളെ പോലെയായിരിക്കും. അല്ലാഹു നിനക്ക് എത്തിച്ചേർത്ത ഒരു ഹജ്ജ് പൂർണ്ണമായിട്ട് ഹജ്ജ് ചെയ്താൽ ഹജ്ജ് കഴിഞ്ഞ ഉടനെ ഉമ്മ പെറ്റ കുഞ്ഞിനെ പോലെയാണ്. അത് സംശയമില്ല. ഹജ്ജ് സ്വീകരിക്കോ ഇല്ലേ? അറഫയിൽ ഞാൻ ദുആർന്നു സ്വീകരിക്കോ ഇല്ലേ? തവാഫിന് ദുആർന്നു അല്ലാഹു കബൂൽ ചെയ്യോ ഇല്ലേ എന്ന് സംശയിക്കാൻ പാടില്ല. അവിടെ സംശയമില്ല. അള്ളാഹു ഉത്തരം നൽകാം എന്നുള്ള പറഞ്ഞ സ്ഥലം. അപ്പൊ റമദാൻ മാസം നമ്മുടെ മുമ്പിൽ വരുമ്പോൾ നമ്മൾ വളരെ ക്ലിയറായി പെരുന്നാക്ക് നിങ്ങൾ പുതിയ ഡ്രസ്സ് എങ്ങനെ എടുക്കുന്നത് അതുപോലെ കഴിഞ്ഞ വെള്ളിയാഴ്ച ഇട്ടത് പിറ്റേന്ന് തിങ്കളാഴ്ച പെരുന്ന, പക്ഷെ അതിടെ പെരുന്നാക്ക് പുതിയ ഡ്രസ്സ്. ഇതുപോലെ നമ്മുടെ എല്ലാ തെറ്റുകളെയും മാപ്പാക്കിയിട്ട് അള്ളാഹു നമ്മളെ നല്ല ക്ലീനാക്കി സ്വീകരിക്കുന്ന ഒരു മാസമാണ് ഉണ്ടാവും. അള്ളാഹു നമ്മളോട് എന്തെന്നില്ലാതെ പ്രിയമാണ്. അള്ളാഹുവിനെ പറഞ്ഞ് പേടിപ്പിക്കൽ മാത്രമല്ല, വളരെ കരുണ. ആ കരുണ എന്താണ്? ശുക്ർ എന്താണ്? നമ്മളെ കണ്ണിന്റെ പിരിയം ഇതാ. അതായത് ഞാൻ
ഞാനിപ്പോ ഇങ്ങനെയാക്കി നിങ്ങൾക്ക് അള്ളാഹുവിന്റെ കുതിരത്താണ്, അല്ലെങ്കിൽ സാധ്യമല്ല. എത്ര കണ്ണ് തുറന്നത് ആടേ ബാക്കി തങ്ങളെ എൻ്റെ മുന്നേ കണ്ണ് മൂടുന്നില്ല. പിന്നെയൊക്കെ പോയി ഡോക്ടറോട് പറഞ്ഞു, ഡോക്ടർ എൻ്റെ ഒരു കണ്ണ് ചിന്നത് നിൽക്കുന്നില്ല. ആരാണ് അടച്ചത്? ആരാണ് അടച്ചത്? അതുവരെ അള്ളാഹുവിന്റെ തീരുമാനമാണ്, അള്ളാഹുവിന്റെ കുതിര. നമ്മക്കൊണ്ടൊരു കാര്യമില്ല. അപ്പൊ ആ റബ്ബ് നമ്മളോട് പറയുന്നത്, ലാ തഖ്നതു മിർ റഹ്മത്തില്ലാ ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. എന്റെ അനുഗ്രഹത്തെ എന്റെ റഹ്മത്തിനെ തൊട്ട് നിങ്ങൾ ഇങ്ങോട്ട് ശ്രദ്ധിക്കുക. എന്റെ റഹ്മത്തിനെ തൊട്ട് നിങ്ങൾ ആരും ആശം ചെയ്യണ്ട. എന്റെ കൃത്യഭാഷയിൽ നിനക്ക് പറഞ്ഞോട്ടോടെ, എന്റെ അനുഗ്രഹത്തെ തൊട്ട് എന്റെ റഹ്മത്തിനെ തൊട്ട് നിങ്ങൾ ആശ പറയണ്ട. ആശ പറയുന്നതിന്റെ അർത്ഥം നിനക്ക് എടുത്തതറിയില്ല. തീർച്ചയായും അള്ളാഹുവാണ് പറഞ്ഞത്, തീർച്ചയായും അള്ളാഹു ആകുന്ന ഞാൻ എല്ലാ ദോഷങ്ങളെയും വിട്ടുകൊടുക്കുന്നവനാണ്. തീർച്ചയായും അള്ളാഹു വിട്ടുകൊടുക്കുന്നവനും അനുഗ്രഹം ചെയ്യുന്നവനുമാണ്. വളരെ സന്തോഷം നൽകുന്ന ഒരു വചനമാണ്, ഒരു കെലിമത്താണ്, ഒരു ആയത്താണ്. എന്തെന്ന് പറയുന്നത്? നിങ്ങൾ ആശമറിയാണ്. ഒരു ഉദാഹരണം, തെറ്റ് ചെയ്ത മോന് പെർക്ക് വരുന്നതിന് പേടിച്ചിട്ട് ഭയ ഉപ്പ ഒരാളായെല്ലാം ഫോണിൽ പറയുന്നത്, നീ പെർക്ക് വരണം മോന്, നിന്നെ ഞാൻ എന്തു ആക്കിയാല ഞാനെല്ലാം നിനക്ക് വിട്ടുന്ന് എന്നെ കൊണ്ട് നീ ആശം പറഞ്ഞ നീ ബെരിന്ന് പറഞ്ഞാൽ ആ മോൻ എത്ര സന്തോഷം ഉണ്ടാവും. അള്ളാഹു പറഞ്ഞ് എല്ലാ ദോഷങ്ങളെയും വിട്ടുകൊടുക്കുന്നവനാണ് ഞാൻ. വെറും ദോഷങ്ങളും എല്ലാ ദോഷങ്ങളും എന്നെ കൊണ്ട് ആശം പറയണം. അപ്പൊ മനുഷ്യ സഹജമായി നമ്മളിൽ നിന്ന് വാക്കുകൊണ്ടോ പ്രവർത്തനം കൊണ്ടോ കാഴ്ച കൊണ്ടോ കേൾവി കൊണ്ടോ കൽബ് കൊണ്ട് ഓർത്തിട്ടുള്ള ദോഷങ്ങൾ വന്നുപോയിട്ടുണ്ടാകും. വന്നുപോയത് തന്നെ അള്ളാഹു കുറ്റപ്പെട്ടതല്ല, ആരും ബാക്കിയില്ല. എത്ര പേര് തങ്ങളാട്ടം ഒരാട്ടം ഇവിടുന്ന് തൊക്കോട്ടേക്ക് എത്തുമ്പോൾ ഇവിടുന്ന് പമ്പയിലേക്ക് എത്തുമ്പോൾ ഹറാമ് ചെയ്തിട്ടുണ്ടാവും. എന്താ പറ്റാത്തത് കണ്ടുപോയിട്ടുണ്ടാവും. അത് ഹറാമല്ലേ? തങ്ങൾക്ക് മൊയിലാക്കുന്നതിന് വിടുതിയുണ്ട്. ബസ്സിൽ കയറിയാലോ ചില ഹറാമ് കണ്ടുപോയിട്ട് തെറ്റങ്ങ അത് അള്ളാഹു മാപ്പാക്കലല്ലാതെ അത് ഹറാം അല്ലാതാകും. തെറ്റ് തന്നെ. അപ്പൊ അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ വന്നുപോയാൽ അതുവരെ അള്ളാഹു മാപ്പാക്കാനുള്ള ഒരു ചാൻസാണ് അള്ളാഹു നൽകുന്നത്. പരിശുദ്ധമായ റമളാൻ, പരിശുദ്ധമായ വെള്ളിയാഴ്ച, തിങ്കളാഴ്ച രാവ്, ലൈലത്തുൽ ഖദ്റിന്റെ രാവ്, ബറാത്ത് രാവ്, മേറാജ് രാവ്. നോമ്പ് സുന്നത്തിന്റെ, ബറാത്തിന്റെ, മേറാജിന്റെ ഞാൻ ഇപ്പൊ പറഞ്ഞില്ല. അങ്ങ് അതിനെ നിഷേധിക്കുന്ന കക്ഷികൾ, വിദേഹത്തിന്റെ അധികാർ ഈ ബദൽ ജമാഅത്തിൽ ഇല്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇല്ലാതായിപ്പോട്ടെ എന്ന് ഞാൻ ദുആ ചെയ്യുന്നു. ആ ഭാഗത്തേക്ക് അവരില്ലാത്ത കൊണ്ട് തന്നെ ആ ഭാഗം ഞാനിപ്പോൾ സംസാരിക്കുന്നില്ല. അപ്പൊ നമ്മുടെ പരിശുദ്ധ ദീന് അള്ളാഹു റസൂലും സഹാബികളും വഴിയായി നമുക്ക് കിട്ടിയത് നമ്മൾ ഉസ്താദ്മാർ പറഞ്ഞപ്പോൾ നേരത്തെ പറഞ്ഞ 6 കൊല്ലം എൻ്റെ ഉസ്താദാണ്. നിങ്ങൾക്ക് 6 കൊല്ലം ഞാൻ പഠിച്ച ഞങ്ങളുടെ ഉസ്താദിന്റെ കുമ്പോലുണ്ട്. അന്ന് എൻ്റെ വാപ്പയാണ് ജമാഅത്തിന്റെ മുഖ്തസർ. അന്ന് കമ്മിറ്റിയൊന്നുമില്ല. ആ ഉസ്താദാണ് ഞങ്ങൾക്ക് പഠിപ്പിച്ചത്. അപ്പൊ അവരിൽ നിന്ന് പഠിച്ച ഇൽമുകൾ അനുസരിച്ചാണ് ഞങ്ങൾ നിങ്ങളോടൊന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ റമളാൻ വരുമ്പോൾ നല്ല നിരക്ക് ഒരുങ്ങി നിന്ന് സന്തോഷത്തോടുകൂടി
പക്ഷേ ഞങ്ങൾ ആദ്യം റമദാൻ കഴിഞ്ഞതിന് മുമ്പ് കിടത്തത്തിലായ നിലക്കുള്ള രോഗങ്ങൾ നൽകണം, ഭക്ഷണം കഴിക്കാനോ മറ്റോ മുടക്കമുണ്ടാക്കുന്ന രോഗങ്ങൾ നൽകണം, പകൽ നോമ്പും രാത്രി സംസ്കാരവും ഖുർആനും ദിക്റും സലാത്തുമായി ജീവിക്കാനുള്ള ആഫിയത്ത് നീ നൽകണം റബ്ബേ. അതുകൊണ്ട് പരിശുദ്ധമായ ഈ റമദാനിന്റെ തുടക്കത്തിലാണ് ഇപ്പൊ നിങ്ങൾ ഇത് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി വിളിച്ചത്. കമ്പൗണ്ടിലായി ഞാൻ നോക്കി, ഇങ്ങനെ ഞാൻ തുടങ്ങിയൊരു പള്ളി മിഞ്ഞാന്ന് ഞാൻ പോയി മജൂർ ഉടുപ്പി കമ്പൗണ്ട് നല്ല ഭംഗിയായി മജൂരാസ് കെട്ടിടവും ഷാദിമാൻ പള്ളി ഇങ്ങനെ ആക്കിയാണ് ഉദ്ഘാടനമാക്കാൻ ഞാൻ പോയതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് നല്ല നിലക്ക് ഇവിടെ പോകുന്നുണ്ട്. ആഫിയത്തുള്ള പുസ്തകം ഒരു വെള്ളിയാഴ്ച റമദാൻ ഉപദേശം പറഞ്ഞു തരും. എനിക്ക് നിങ്ങൾ ഉപദേശിക്കേണ്ട നല്ല ഒത്തൊരുമയാണ്. ഇപ്പൊ ഇതുവരെ നടന്നു പോയത് ഒരു അനൈക്യം, ഒരു ഫിത്തനയും, ഒരു കുഴപ്പമില്ല. എല്ലാ വിഷയത്തിലും കമ്മിറ്റിക്കാർ പ്രസിഡന്റ്, കമ്മിറ്റി എവിടെ, കമ്മിറ്റിക്കാരിലാണ് പ്രസിഡന്റ്. കമ്മിറ്റിക്കാർ ശ്രദ്ധിക്കേണ്ടത് ആവശ്യമായ തീരുമാനങ്ങൾ എടുക്കുകയും ജനത്തിന് അറിയിക്കേണ്ട നിലക്കുള്ള നല്ല പ്രധാന തീരുമാനങ്ങൾ, ആ തീരുമാനങ്ങൾ പാസ്സാക്കാതെ തീരുമാനങ്ങൾ ചർച്ച ചെയ്യുകയും അടുത്ത വെള്ളിയാഴ്ചയോ അതല്ലെങ്കിൽ ജനറൽ ബോഡി വിളിച്ചോ ആ വിവരം അറിയിച്ച് ചർച്ച ചെയ്ത് ജനറൽ ബോഡിയുടെ, അതായത് ജനത്തിന് അഭിപ്രായമനുസരിച്ച് അത് പാസ്സാക്കേണ്ടതാണ്. അതൊരു അഭിപ്രായം നിങ്ങൾ ഓർമ്മ വെച്ചോളൂ. ചിലപ്പോൾ കമ്മിറ്റിക്കാർ പെട്ടെന്ന് പാസ്സാക്കുന്നത് ജമാഅത്ത് അറിയാം, അത് പിന്നെ കമ്മിറ്റി ജമാഅത്തായിട്ട് ആ വിഷയത്തിന് മുട്ടാട്ടുണ്ട്. അങ്ങനെ വരാൻ പാടില്ല. അനൈക്യമില്ലാതെ നിലക്ക് ഒത്തൊരുമയോടുകൂടി ജമാഅത്തിനെ കൊണ്ടുപോകണം. അങ്ങനത്തെ പ്രശ്നങ്ങളിലും ഉണ്ടാവില്ല. അള്ളാഹു കാക്കും. ചെറിയ ഒരു വരച്ചിൽ നിന്നും വന്നാൽ അതിനാണ് ഇപ്പൊ ഗൗരവാധ്യക്ഷൻ എന്ന് പറഞ്ഞെങ്കിൽ ഗാരേജുള്ള ഫിറ്ററെ പോലെ. എന്റെ പണി അതാ, വണ്ടി വിടക്കാൻ നമ്മുടെ ഗാരേജിൽ വെക്കുന്നുണ്ട്, ഫിറ്റർ വെക്കണം, നേരാക്കുന്നത്. അതുപോലെ എന്തും ബന്ധങ്ങൾ താങ്കളുണ്ട് എന്നുള്ള ഗൗരവാധ്യക്ഷൻ മുമ്പോൾ നിങ്ങൾ നമ്മളെ മത്സരിച്ചുകൊണ്ടെന്ന് പറ്റുക. അള്ളാഹു കാക്കട്ടെ. അതുകൊണ്ട് ജമാഅത്ത് കമ്മിറ്റിയും നല്ല ഐക്യത്തിൽ ഒത്തൊരുമയിൽ പോകണം. എങ്കിലാണ് നാട് മുന്നോട്ട് പോകുന്നത്. നമ്മുടെ മദ്രസയുണ്ട്, നമ്മുടെ പിഞ്ചു മക്കളൊക്കെ പഠിക്കുന്നത്, അവർ മുസ്ലിമിൻ്റെ മുമ്പിനായ മക്കളായിട്ട് വളർന്നു വരണം. നമ്മൾ ജമാഅത്ത് അനങ്ങിപ്പോയാൽ അതൊക്കെ താറുമാറായി പോകുന്നതോ കാക്കട്ടെ. അത് നിങ്ങളൊരു ഉപദേഷ്ടാവ് എന്നുള്ള നിലക്ക്, ഒരു അഡ്വൈസർ എന്നുള്ള നിലക്ക് ഞാൻ നിങ്ങളെ ഉപദേശിക്കുകയാണ്. അത് നമ്മൾ എനിക്ക് ഉസ്താദ് വളരെ പ്രകടനമായിട്ട് കഴിയുന്നില്ല. ഷോർട്ട് രണ്ട് കാര്യം പറഞ്ഞ് ഞാൻ നിർത്താം. രണ്ട് ആയത്തിലെ രണ്ട് ഉന്നത്തുകൾ മുന്നറിയിപ്പുകളാണ് നമുക്ക് നൽകുന്നത്. രണ്ട് ആയത്തിൽ രണ്ട് മുന്നറിയിപ്പ്. ഒന്ന്, വല്ലാഹു അഖ്റജക്കും മിൻ ബുത്തൂനി ഉമ്മഹാത്തിക്കും ലാ തഅലമൂന ശൈഅ. നിങ്ങളെ ഉമ്മാന്റെ വയറ്റിൽ നിന്ന് നിങ്ങൾ ലോകത്തേക്ക് ഇറങ്ങുമ്പോൾ നിങ്ങൾക്ക് എന്തും അറിയില്ല. ആര് പറയുന്നത്? ഉപ്പ പറയണ്ട, അല്ല, അള്ള പറയണ്ട. നിങ്ങളെ ഞാൻ വളർത്തി ഉമ്മാന്റെ വയസ്സിൽ 10 മാസം വളർത്തി നിങ്ങൾ പുറപ്പെടുമ്പോൾ ഭൂമിയിലേക്ക് നിങ്ങൾക്ക് എന്തും അറിയില്ല എന്നുള്ളത് ഒന്ന്. രണ്ടാമത് മറ്റൊരു ഭാഗത്തുള്ള പറയുന്നു, നിങ്ങൾ മുസ്ലിമായിട്ടല്ലാതെ മരിക്കരുത്. മുസ്ലിമായി മുമ്പിനായി മരിപ്പിച്ചു തരട്ടെ. ഈ രണ്ട് മാത്രം ഹെഡിങ് ഞാൻ പറയുന്നത്. വിവരമുള്ള സൗകര്യമുള്ള ഉസ്താദ് എൻ്റെ വിശദീകരണം പറയാം. എന്താണ് ജന്മ നമുക്കൊന്നും അറിയില്ല. രണ്ടാമത് അള്ളാഹ് നമ്മളെ വിളിക്കും. അതാണ് മരണം. നമ്മളെ കാമിലായ നല്ല മുമ്പിനായ മരണത്തിൽ നമ്മളെ അഹ്ലുകാരെ, നമ്മളെ പെണ്ണുങ്ങളെ, നമ്മുടെ കുടുംബക്കാർ എല്ലാവരെയും ഈ പള്ളിക്ക് സഹായിക്കുന്ന എല്ലാവരെയും ലാ ഇലാഹ ഇല്ലല്ലാഹ് പരിശുദ്ധ കലിമ ഉച്ചരിച്ചുകൊണ്ട്
സാലിഹ്യങ്ങളായ മശായിഖന്മാർ, ഉസ്താദന്മാർ, അബീബായ മുത്തുതമ്പുരാൻ അടക്കമുള്ളവരെ കണ്ടുകൊണ്ട് മരിക്കുന്ന സാലിഹ്യങ്ങളല്ലാതെ മരിക്കരുത്. അപ്പൊ ഇവിടെ നമുക്ക് മനസ്സിലാക്കേണ്ടത്, നമ്മൾ ജനിച്ചിട്ട് നമുക്കൊരു ടൈമുണ്ട്, മുഴുവൻ ഒരു 10, 15, 16 വയസ്സ്. അതിനപ്പുറം നമുക്ക് കടമകൾ ബാധ്യതകളുമായി മാറി. അപ്പൊ നമ്മൾ എന്ത് വേണം? ഒന്നും അറിയാതെ വളർന്നു വന്ന നമ്മൾ മുസ്ലിമായി മരിക്കണം, മുഅ്മിനായി മരിക്കണം. ആ മരിക്കണമെങ്കിൽ വിശ്വാസപരമായുള്ള അറിവും വേണം, വിശ്വാസവും വേണം. ഞാൻ മുസ്ലിമാണ്. എൻ്റെ പേര് അബ്ദുറഹ്മാൻ, ഉപ്പാൻ്റെ പേര് അബ്ദുള്ള, ഉമ്മാൻ്റെ പേര് അമീൻ. എനിക്കെന്തൊരു ഞാൻ മുസ്ലിം, എന്താ മുസ്ലിം? മുഹമ്മദ് റസൂലുള്ളാഹ്. അതെയോ പോരാ. ഇസ്ലാംകാരൻ ഈമാൻകാരൻ എന്നുള്ളത് തെപ്പിയ കിടാക്കും മദ്രസയിൽ പഠിക്കും. അപ്പൊ ഇസ്ലാം എന്നുള്ളത് വിശ്വാസം, വിശ്വാസപരമായുള്ളതെല്ലാം വിശ്വസിക്കാം. അള്ളാഹിനെ കൊണ്ട് വിശ്വസിക്കാം, മലക്കളെ കൊണ്ട് വിശ്വസിക്കാം, നബിമാരെ കൊണ്ട് വിശ്വസിക്കാം, കിതാബ് കൊണ്ട് വിശ്വസിക്കാം, അവസാനം അള്ളാഹുവിന്റെ വിശ്വാസം. ഈമാൻകാരൻ അതെ, ഈമാൻകാരൻ ഇസ്ലാം, നിസ്കാരം, നോമ്പ്, ഹജ്ജ്, സക്കാത്ത്, വിശ്വാസം, ഇത് വിശ്വാസപരമായിട്ട് ഇതൊക്കെ. മറുഭാഗത്ത് കർമ്മപരമായി നിർത്തുമ്പോഴാണ് ബാക്കി കാര്യങ്ങൾ വരുന്നത്. ഈ നിസ്കാരം എന്താണ്? ഈ നോമ്പ് എന്താണ്? മറ്റേ നോമ്പ് വരുന്നത് ഭാര്യക്കാർക്ക് നാളെ നോമ്പ് അത്ര ബരംബരില്ല. ഓ ഫുള്ള് പട്ടിണി തന്നെ കിടന്നത്. ബാങ്ക് കേൾക്കുമ്പോൾ ഒരു കാലക്കൗണ്ട് നോമ്പാവോ? അതല്ല. ഇപ്പൊ നല്ല ഔദ്യോഗിക വന്ന് കാലും മുടും കൈ, കാലും കൈ, കയ്യിലും മുടും കയറ്റിട്ട് കൈ കെട്ടി നിസ്കാരാവോ? അതല്ല. അപ്പൊ കർമ്മപരമായും വിശ്വാസപരമായും ഒരു മുസ്ലിമിന് എന്തെല്ലാം വേണം അതെല്ലാം നമ്മൾ അറിഞ്ഞിരിക്കണം. അത് കിടാക്ക് പഠിക്കണം. പഠിക്കാതെ ഭാര്യക്കാരൻ ഉസ്താദിന്റെ വന്നിട്ട് ഒരു ക്ലാസ് ആഴ്ചയിൽ ഞായറാഴ്ച ഒഴിവുണ്ട്, 1 മണിക്കൂറെങ്കിലും ക്ലാസ് പഠിക്കണം. പഠിക്കാതെ നാളെ മത്സരത്തിൽ മനക്കറിയല്ല എന്ന് പറഞ്ഞിട്ട് പോണം. അള്ളാഹു സ്വീകരിക്കാൻ അള്ളാഹു നമുക്ക് മുന്നറിയിപ്പിന് വാർണിംഗ്. ഓരോ നഫ്സും ആലോചിക്കണം. അത് ഓരോ ആളും ചിന്തിച്ചു കൊള്ളണം, ആലോചിച്ചു കൊള്ളണം. നാളെ എൻ്റെ മുമ്പിലേക്ക് മത്സരയിൽ വരാണ്ട് അവിടത്തേക്ക് വേണ്ടി നിങ്ങൾ എന്ത് കൊണ്ടുവന്നു, എന്തൊരുക്കത്തോടുകൂടിയാണ് വന്നത്. ഇപ്പൊ നമ്മൾ കിടാക്കൊക്കെ എക്സാമിനായി ഇവിടെ എപ്പോന്നറിയില്ല, എല്ലാ കിടാക്ക് പേടിച്ച് പഠിച്ചിട്ട് എങ്ങനെ എല്ലാ തങ്ങളുടെ ഉസ്താദ് ജയിക്കണം. മറ്റേ PUസിന് എക്സാമിന് തയ്യാറായില്ലെങ്കിൽ പരീക്ഷയിൽ ജയിക്കുമോ സ്കൂളിൽ? അപ്പൊ ഇവിടുന്ന് തയ്യാറാണ്ട് അള്ളാഹു പറഞ്ഞ മാസ്റ്ററിൽ എൻ്റെ മുമ്പിലേക്ക് വരാണ്ട് വിചാരണ കോടതിയിൽ നിങ്ങൾ ഒരുങ്ങിയിട്ടുണ്ടോ, നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ എന്നുള്ളതിൻ്റെ ചോദ്യം വളരെ ഭയപ്പെടുത്തുന്നതാണ്. അള്ളാഹു രക്ഷപ്പെടുത്തട്ടെ. നമ്മളിൽ എന്തുണ്ട് റബ്ബിൻ്റെ മുമ്പിലെത്തും. അതുകൊണ്ട് നമ്മൾ ചെയ്യുന്ന അമലുകൾ അള്ളാഹു ഖബൂൽ ചെയ്യാൻ വേണ്ടി അതൊക്കെ നല്ല നിലക്ക് ഇബാദത്തുകളൊക്കെ എടുക്കുക. എല്ലാം ഞാൻ അറിഞ്ഞെന്ന് പറയാൻ പാടില്ല. മുത്തനബി ഞങ്ങളോട് അള്ളാഹു പറഞ്ഞത് എന്താണ്? നബിയെ അറിവ് അധികരിക്കാൻ വേണ്ടി എന്നോട് തേടണം. അറിവ് അധികരിപ്പിക്കാൻ ജാസ്തിയാക്കാൻ വേണ്ടി എന്നോട് തേടണമെന്ന് അള്ളാഹു പറഞ്ഞു. നബി ഞങ്ങളോട് റസൂൽ എന്താ പറഞ്ഞത്? അത് മദീനത്തിൽ വലിയും ബാബുഹ, ഇൽമ ലോകത്തേക്ക് നൽകുന്നവൻ ഞാനാണ്. അതിയല്ലാഹു അതിലേക്കുള്ള ബാദിലാണ്, കവാടമാണ്, ഗേറ്റാണ് എന്ന് മുഹമ്മദ് റസൂലുള്ളാഹ്. അപ്പൊ അറിവ് ലോകത്തിലേക്ക് പ്രവഹിക്കുന്നത് എന്നിൽ നിന്നാണ് എന്ന് നിബിധങ്ങൾ പറയുമ്പോൾ ആ നിബിധങ്ങളോട് അല്ലാഹു പറയുന്നു, നബിയെ അറിവ് അധികരിക്കാൻ വേണ്ടി എന്നോട് ദുആ ചെയ്യും. അപ്പൊ ആർക്കും അതുകൊണ്ട് ഒരു ഭാര്യക്കാരനൊരു മസാല അറിയുന്നില്ല. എങ്ങനെ പുസ്തകം കേൾക്കുന്നതിൽ തല ചൊറിയേണ്ടിയില്ല.
എങ്ങനെ ഇപ്പം ഞങ്ങൾ ആരറിയുന്ന അവർ ചോദിച്ചിട്ട് പഠിക്കണം. മരണം വരെയും അറിയാതെ പഠിക്കണം. പഠിച്ചെങ്കില അത് മുതൽ നമുക്ക് അതിൻ്റെ പ്രതിഫലം കിട്ടും. ഇപ്പോൾ പോയി ഡോക്ടർ വന്നിട്ട് നോക്കിയിട്ട് പറഞ്ഞ് ഇയാളെ കാര്യം വയറ്റൊരു 4 മണിയോളം ഉണ്ടാവുമെന്ന് തോന്നുന്നു അല്ലേ. അപ്പൊ ഒരു 2 മണിക്കൂർ ഞാൻ പോയി മുഴുവൻ തങ്ങളെ കൊണ്ടുപോയി അല്ല നോക്കി ഡോക്ടർ പറഞ്ഞു 4 മണിയോളം ഉണ്ടാവത്തില്ല. ഞാൻ പേടിക്കണ്ട, നിങ്ങൾ 10 സലാത്ത് ചെയ്ത് ഇന്ന സലാത്ത് ചെയ്തിക്കൂടെ, അല്ല ഇന്ന ദിക്ർ ചെയ്തിക്കൂടെ എന്ന് ഞാൻ പറഞ്ഞു കൊടുത്തു. ഞാൻ പറഞ്ഞു അയാൾ ഞാൻ ചൊല്ലിക്കൊടുത്ത 10 സലാത്ത് 10 ദിക്റോ അല്ല ഒരു കുറച്ച് കഴിയുമ്പോൾ ഇതിന്റെ കൂലി കിട്ടുകയില്ല 10 ദിക്റില്ല അതിന്റെ കൂലി കിട്ടുകയില്ല. 10 സലാത്തില്ല കിട്ടുമോ? ഒന്ന് ഇങ്ങനെ ദുആർക്കാൻ കിട്ടിയില്ല. മരണം പറയും എന്ത് പേടിക്കാൻ, എന്ത് ചോദിച്ച് പഠിക്കാം. അതുമല്ല പ്രതിഫലം അല്ലാഹുവെല്ലാം സന്തോഷത്തിലെ കണക്ക് കഴിഞ്ഞ ആഫിയത്തില്ല, വിശപ്പുണ്ട്, 2 ദോശമുണ്ട്. നിങ്ങളുടെ ഭാഷയിൽ എന്തിൻ്റെ നീർദോശ 2 അങ്ങനെ ഉണ്ട്. അത് തോന്നുന്ന ഞാൻ മണിത്തിരായി അള്ളാഹു ആഫിയത്തിന് പിന്നെയും കാണാം. പിന്നെ ആവശ്യമുള്ള ഉപദേശങ്ങൾ നല്ല പേരുള്ള പുസ്തകമാണ്. നിങ്ങൾ ആവശ്യമുള്ളപ്പോൾ വേണ്ടത് ചോദിക്കാം. ഉസ്താദും ഓരോ ആഴ്ചയിലും റമദാനിൽ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് നല്ല നിലക്ക് ഇന്ന് നൽകുക. ഏത് ആശുപത്രിയില്ല എന്ത് പറഞ്ഞു? എന്തോ പ്രശ്നം വേണമെന്ന് പറഞ്ഞത്? ശരി, എന്ത് ഓപ്പറേഷൻ എന്ന് പറഞ്ഞത്? അത് 2 തരമുണ്ട്. ഒന്ന് ഇഞ്ചക്ഷൻ ഇവിടുന്ന് ഇങ്ങനെ ആക്കി, അത് വലിയ പ്രയാസമല്ല, സ്ഥലത്തിരുന്ന്. മറ്റത് ഓപ്പൺ. എൻ്റെത് ഓപ്പൺ ചെയ്തില്ല. എന്നെക്കാളും ശിവയാകട്ടെ الله سبحانك اللهم تجمعنا هذا لمن مرهما وتفرقنا من بعده تفرقا معصوما ولا تجعل منا نفسنا من الشق اللهم اجعلنا من السعداء المقرات امين بجاه سفير പറഞ്ഞ സഹോദരൻ്റെ ഹാർട്ടിൻ്റെ ബ്ലോക്ക് അള്ളാഹു ശിഫയാക്കി കൊടുക്കട്ടെ. ആർക്കും അങ്ങനെയുള്ള ബ്ലോക്കുകളില്ലാതെ റാഹത്തോടെ ജീവിച്ച് റാഹത്തോടെ അള്ളാഹു മരിക്കുന്ന അള്ളാഹ് കണക്കാക്കിയ സമയത്ത് ഇപ്പം പറഞ്ഞ നമ്മുടെ ആലിഫ് ഉസ്താദ് പറഞ്ഞതുപോലെ നല്ലൊരു സമയത്ത് നല്ല റാഹത്ത് അള്ളാഹു ഈ ലോകത്തെ നമ്മുടെ സലാമത്താക്കി. കാത്തിരിക്കാം എന്റെ ഹബീബി, കണ്ണിൽ കൽബിൽ ഹബീബി, കണ്ടതില്ല ഒരു നാളും കാണാനൊത്തിരി ഹബീബി, കാത്തിരുന്നു പല നാളും കണ്ണിൽ